ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. ഇന്ന് ചെയ്യാൻ പോകുന്നത് ചെറിയൊരു റഷ്യ ലേഓവർ വ്ളോഗാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ടൈം കളയാണ്ട് ലെറ്റ്സ് ബിഗിൻ. ഞാൻ മോസ്കോയിലേക്ക് ഫ്ലൈറ്റ് ചെയ്യുന്നത് 25th സെപ്റ്റംബറിനാണ്. മോർണിംഗ് 8 o'clock റിപ്പോർട്ടിംഗ്, 8:30 ഡിപ്പാച്ചർ. അവിടെ അറൈവൽ ടൈം 3 PM ആയിരുന്നു. അവിടെ എത്തി എയർപോർട്ടിൽ നിന്ന് ഹോട്ടലിലേക്ക് പോകാൻ വേണ്ടി ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. സോ ട്രാൻസ്പോർട്ടിൽ നമ്മൾ ബാഗും കാര്യങ്ങളൊക്കെ വെച്ചു. ആൻഡ് ഇപ്പോൾ നമ്മൾ ട്രാൻസ്പോർട്ടിൽ ഹോട്ടലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് മൾട്ടിനാഷണൽ ക്രൂ ആണ്. ഞാനും ഫസ്റ്റ് ഓഫീസറും ഇന്ത്യൻസാണ്. ക്യാപ്റ്റൻ കൊളംബിയൻ ആണ്. ആൻഡ് ഒരു ഫീമെയിൽ ക്രൂ എൻ്റെ കൂടെ ഉള്ളത് തായ്ലാൻഡിൽ നിന്നാണ്. ആൻഡ് ബാക്കി 2 മെയിൽ ക്രൂ, ഒരാൾ ശ്രീലങ്കനും ഒരാൾ ടുണീഷ്യനുമാണ്. ആക്ച്വലി ഞാൻ ഈ ഫ്ലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അത്ര ഓക്കെ ആയിരുന്നില്ല. കാരണം യെസ്റ്റർഡേ വൺ ഓഫ് മൈ ക്ലോസ് റിലേറ്റീവ് പാസ്ഡ് അവേ. ആൻഡ് രാത്രി കിടന്നിട്ട് എനിക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. മോർണിംഗ് റിപ്പോർട്ടിംഗ് ആയിരുന്നു ഫ്ലൈറ്റിൻ്റെ. ഞാൻ വിചാരിച്ചു ഫസ്റ്റ് ലീവ് എടുക്കുക, സിക്ക് എടുക്കുക. പിന്നെ റൂമിൽ ഒറ്റയ്ക്ക് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെയും എൻ്റെ മൈൻഡ് ഡൗൺ ആവുകയല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഐ ഡിസൈഡഡ് ടു ഗോ ഫോർ വർക്ക്. ആൻഡ് നമ്മൾ ഒരു ക്യാബിൻ ക്രൂ ആകുമ്പം ഈ പറഞ്ഞ ഇമോഷൻസ് ഒന്നും നമുക്കങ്ങനെ കാണിക്കാൻ പറ്റില്ല. നമ്മൾ എന്തൊക്കെ ഇമോഷൻസിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിലും എപ്പോഴും എല്ലാവരുടെയും മുമ്പിൽ ചിരിച്ച് വെക്കുക, അവർ സെർവ് ചെയ്യുക, ഹാപ്പിനെസ് സ്പ്രെഡ് ചെയ്യുക. പിന്നെ അതിനേക്കാളും വലുത് സേഫ്റ്റി, പാസഞ്ചേഴ്സിൻ്റെ സേഫ്റ്റി പ്രയോറിറ്റി ആയിട്ട് വെച്ചിട്ട് നമ്മളെ ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് ഫുൾഫിൽ ചെയ്യാം. സോ ഐ തിങ്ക് ഇതായിരിക്കും എല്ലാ ക്യാബിൻ ക്രൂവിൻ്റെയും ഒരു സൂപ്പർ പവർ എന്ന് പറയുന്നത്. നമ്മളെ ഇമോഷൻസ് ഹൈഡ് ചെയ്തിട്ട് നമ്മളെ ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് ഫുൾഫിൽ ചെയ്യാൻ പറ്റുന്നത്. സോ എനിവേയ്സ്, മോസ്കോയിൽ ഞാൻ ഫസ്റ്റ് ടൈം ആയിരുന്നു സമ്മർ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ആൻഡ് ഞാൻ ഓരോന്നും ഇങ്ങനെ മെല്ലെ മെല്ലെ ക്യാപ്ചർ ചെയ്യാൻ തുടങ്ങി. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു.
മോർണിംഗ് ഫ്ലൈറ്റ് ആയിരുന്നു. ഇപ്പം ഫ്ലൈറ്റ് കഴിഞ്ഞിട്ട് റൂമിലേക്ക് എത്തി. ആൻഡ് ഞാൻ ഇന്ന് ആക്ച്വലി വിചാരിച്ചത് പുറത്ത് പോകണ്ടെന്നാണ്. പക്ഷേ ക്രൂ എല്ലാവരും പറഞ്ഞു എന്തായാലും പുറത്ത് വരണം, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇപ്പോഴും ഞാൻ ഡിസൈഡ് ചെയ്തിട്ടില്ല പോകണോ വേണ്ടിയോ എന്ന്. കുറച്ച് ഡബിൾ മൈൻഡാണ്, പോകണോ വേണ്ടിയോ എന്നുള്ളതിൽ. പിന്നെ ഇന്നത്തെ ക്രൂ ഭയങ്കര നല്ലതാണ്. എപ്പോഴും നമുക്ക് നല്ല സെറ്റ് ഓഫ് ക്രൂവിനെ കിട്ടണമെന്നില്ല. അപ്പോൾ ഇന്നത്തെ സെറ്റ് ഓഫ് ക്രൂ ഭയങ്കര നല്ലതാണ്. അതുകൊണ്ട് ആണ് ആക്ച്വലി ഡബിൾ മൈൻഡഡ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നെ ഞാൻ പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ അധികം പ്രിപ്പയർഡ് അല്ല. കഴിഞ്ഞ പ്രാവശ്യം കറൻസിയൊക്കെ എക്സ്ചേഞ്ച് ചെയ്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യത്തെ കുറച്ച് കറൻസി ബാക്കിയുണ്ട്. പക്ഷേ ഞാൻ എല്ലാവരും പോകുന്നുണ്ട്, അപ്പോൾ എല്ലാവരും ഇങ്ങനെ വിളിക്കുന്നുണ്ട്. സോ മേ ബി പോകും, അല്ലെങ്കിൽ പോയില്ല, അറിയില്ല. സോ റൂമിലെത്തിയിട്ട് ഫസ്റ്റ് ചെയ്യുന്ന കാര്യം ഹെയറും മേക്കപ്പൊക്കെ റിമൂവ് ചെയ്യണം. എന്നിട്ട് ഒന്ന് ഫ്രഷൻ അപ്പ് ആവണം. എന്നിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് പോകണം. ആൻഡ് അതുപോലെ തന്നെ ഞാൻ പുറത്ത് പോകാത്തത് കൊണ്ട്, അതിനുവേണ്ടി പ്രിപ്പയർഡ് അല്ലാത്തത് കൊണ്ട് അങ്ങനെ ഡ്രസ്സും കാര്യങ്ങളെല്ലാം അത്രയും നല്ലതൊന്നും എടുത്തിട്ട് വന്നിട്ടില്ല. ഞാൻ ജസ്റ്റ് റൂമിൽ നിന്ന് ഇടാൻ വേണ്ടിയിട്ടെന്ന് വിചാരിച്ചിട്ട് വന്നതല്ലേ. അപ്പോൾ അതൊക്കെയുണ്ട്. പക്ഷെ സ്റ്റിൽ നോക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ തായ് ക്രൂ. ഷീ ഈസ് വെരി സ്വീറ്റ്. ഞാൻ കുറേ വരുന്നില്ല പറഞ്ഞതായിരുന്നു അവരോട്, പക്ഷേ എല്ലാവരും കുറേ നിർബന്ധിച്ചു. ആൻഡ് ദെൻ ഞാൻ അവരുടെ കൂടെ പുറത്തു പോയി. അപ്പോൾ ആരും മണി എക്സ്ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും മണി എക്സ്ചേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നമ്മളെ ഹോട്ടലിൻ്റെ ബാക്കിൽ തന്നെ ഒരു ബാങ്ക് ഉണ്ട്. അവിടെ പോയിട്ട് മണി എക്സ്ചേഞ്ച് ചെയ്തു. എനിക്ക് മണി എക്സ്ചേഞ്ച് ചെയ്യാനുണ്ടായിരുന്നില്ല. സോ ബിക്കോസ് ഞാൻ പുറത്ത് പോകണ്ടെന്ന് വിചാരിച്ചല്ലേ. സോ ഞാൻ അതിന് വേണ്ടിയിട്ടൊന്നും പ്രിപ്പയർഡ് ആയിട്ടല്ല വന്നത്. അപ്പം ബാക്കി 2-3 ആൾക്കാർക്ക് ചെയ്യാനുണ്ടായിരുന്നു. അവർ പോയിട്ട് മണി എക്സ്ചേഞ്ച് ചെയ്തു. ആൻഡ് ക്യാപ്റ്റൻ ഞങ്ങളുടെ കൂടെ വന്നിട്ടില്ല. ഭയങ്കര തണുപ്പായതുകൊണ്ട് ക്യാപ്റ്റൻ പറഞ്ഞു ക്യാപ്റ്റൻ വരുന്നില്ലാണ്. അപ്പോൾ ഫസ്റ്റ് ഓഫീസറും പിന്നെ വേറൊരു ശ്രീലങ്കൻ ക്രൂ, അവനായിരുന്നു മണി എക്സ്ചേഞ്ച് ചെയ്യേണ്ടത്. അവർ പോയിട്ട് ചെയ്തിട്ട് വന്നു. എല്ലാ പ്രാവശ്യം വന്നാലും നമ്മൾ ടാക്സിയിലാണ് പുറത്ത് പോകാറ്. അപ്പം ടാക്സി കുറച്ച് എക്സ്പെൻസീവ് ആണ്. എന്നാലും 2-3 ക്രൂ ഒരുമിച്ച് പോകുന്ന ടൈം അത്ര എക്സ്പെൻസീവ് അല്ല. കമ്പാരിറ്റീവ്ലി മെട്രോ വെച്ച് കമ്പയർ ചെയ്യുമ്പം എക്സ്പെൻസീവ് ആണ്. അപ്പം ഇപ്രാവശ്യം വിചാരിച്ചു മെട്രോ യൂസ് ചെയ്യാം. അപ്പോൾ ഇവിടുത്തെ മെട്രോ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാമല്ലോ. അപ്പം അങ്ങനെ നമ്മൾ ഡിസൈഡ് ചെയ്തു മെട്രോ പോകാമെന്ന്. ആൻഡ് ആരും ഇതുവരെ മെട്രോയിൽ പോയിട്ടില്ല. അപ്പോൾ ആർക്കും ഒരു ഐഡിയ ഇല്ല എന്താ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്. അങ്ങനെ നമ്മൾ മെട്രോ സ്റ്റേഷനിലേക്ക് ഇങ്ങനെ നടന്നു. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം മോസ്കോയിൽ വന്നപ്പോൾ ഉള്ള കുറച്ച് പൈസ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു അത് വെച്ചിട്ട് കാർഡ് റീചാർജ് ചെയ്യാം. ആൻഡ് കാർഡ് റീചാർജ് ചെയ്യാൻ വേണ്ടി കൗണ്ടറിൽ പോയപ്പം അവർ പറഞ്ഞത് മെഷീനിൽ നിന്ന് ചെയ്യണം. പക്ഷേ മെഷീനിൽ നിന്ന് എങ്ങനെയാണ് ചെയ്യേണ്ടത് നമുക്കറിയില്ല. ആൻഡ് ഇവിടെ ആരും ഇംഗ്ലീഷ് സംസാരിക്കില്ല. അപ്പം അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു ബാരിയർ എന്ന് പറയുന്നത്, കമ്മ്യൂണിക്കേഷൻ. നമ്മൾ പിന്നെ എങ്ങനെയല്ലോ ഗെസ് ചെയ്തിട്ട് മെഷീനിൽ നിന്ന് കാർഡ് റീചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തു. ആൻഡ് ഇപ്പോൾ കാണിക്കുന്നത് പോലെയാണ് കാർഡ് റീചാർജ് ചെയ്യേണ്ടത്. 3, 40, 50, 60, 62. Okay. Give it. Give it. Give it all. Where do you use it This again? one for food. We give it tips. I have more. You want more? I have more. No change. This is for you. എല്ലാം റഷ്യൻ ലാംഗ്വേജിലായിരുന്നു. ആർക്കും ഒന്നും മനസ്സിലാവുന്നൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും നമ്മൾ ഗസ് ചെയ്തിട്ട് എങ്ങനെയോ ട്രെയിൻ കണ്ടുപിടിച്ചു. ഈ മെട്രോ ഭയങ്കര പഴയ മെട്രോ ആണ്. പഴയെന്ന് പറഞ്ഞാൽ ഭയങ്കര പഴയ മെട്രോ ആയിരുന്നു. ആൻഡ് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇത് ആക്ച്വലി മെട്രോയിൽ പോകുന്നത്.
മെട്രോ ഇറങ്ങി കുറച്ച് ദൂരം നടന്നപ്പം ഞങ്ങൾ മനീത് സ്ക്വയറിലെത്തി. അവിടെ ഇതുപോലെ ഒരുപാട് ഹിസ്റ്റോറിക്കലായിട്ടുള്ള ബിൽഡിങ്സ് ഉണ്ട്. അതിലൊന്നാണ് റഷ്യയുടെ സ്റ്റേറ്റ് ഹിസ്റ്റോറിക്കൽ മ്യൂസിയം, വിച്ച് വാസ് ഫൗണ്ടഡ് ഇൻ ഇയർ 1872. ഈ ഒരു സ്റ്റേറ്റ് ഹിസ്റ്റോറിക്കൽ മ്യൂസിയത്തിൻ്റെ മുമ്പിലായിട്ട് സെക്കൻഡ് വേൾഡ് വാറിൻ്റെ ടൈമിലുള്ള ഫേമസ് ആയിട്ടുള്ള ലീഡർ ആൻഡ് ഫോമർ ഡിഫൻസ് മിനിസ്റ്റർ ഓഫ് സോവിയറ്റ് യൂണിയൻ മാർഷൽ ജോർജി ജേക്കോവിൻ്റെ മോണ്യുമെൻറ്റും ഉണ്ട്. അത് സൺസെറ്റിൻ്റെ ടൈമിൽ കാണാൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു. ഈ സ്റ്റേറ്റ് ഹിസ്റ്റോറിക്കൽ മ്യൂസിയത്തിൻ്റെ സൈഡിലോട്ടായിട്ട് ഒരു ചെറിയ പള്ളി കാണാം, ഒരു ചെറിയ ചർച്ച്. അതിൻ്റെ മുമ്പിൽ ബ്രൗൺസിനെ കൊണ്ട് മാർക്ക് ചെയ്തിട്ടുള്ള ഒരു ഏരിയ ഉണ്ട്. അതാണ് മോസ്കോയുടെ കിലോമീറ്റർ 0 എന്ന് പറഞ്ഞിട്ടുള്ള ഏരിയ. സോ ഇവിടെ നിന്ന് ബാക്കിലോട്ടേക്ക് കോയിൻ ഇട്ടിട്ട് എന്തെങ്കിലും വിഷ് ചെയ്തതിനാൽ അതൊക്കെ ഫുൾഫിൽ ആവുമെന്നാണ് പറയുന്നത്. ആൻഡ് ഈ വീഡിയോയിൽ ഞാൻ നടക്കുന്ന ടൈമിൽ ചെറുതായിട്ട് ആ ഒരു പ്ലേസ് ഇതാ ഇപ്പോൾ കാണുന്ന ആ ഒരു റൗണ്ടിൽ, അതാണ് കിലോമീറ്റർ 0. ഈ മുന്നിൽ കാണുന്നതാണ് ഐബീരിയം ഗേറ്റ്. ഇതാണ് റെഡ് സ്ക്വയറിനെയും മനീത് സ്ക്വയറിനെയും സെപ്പറേറ്റ് ചെയ്യുന്ന ഗേറ്റ്. അതിൻ്റെ ഉള്ളിലൂടെ കടന്നു കഴിഞ്ഞാൽ നമ്മൾ റെഡ് സ്ക്വയറിലേക്ക് എത്തും. ആൻഡ് ഈ സൈഡിൽ കാണുന്നതാണ് കസാൻ കത്തീഡ്രൽ. സോ നമ്മൾ ഇമ്പീരിയം ഗേറ്റിന് ഉള്ളിലോട്ട് കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ റെഡ് സ്ക്വയർ അവിടെ സ്റ്റാർട്ടായി. ആൻഡ് ഈ സൈഡിലുള്ളതാണ് ഗം ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോർ. ഇത് റഷ്യയിലെ ഏറ്റവും ലാർജസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറാണ് പറയുന്നത്. പിന്നെ ഇവിടെ ഫുഡ്, ക്ലോത്തിങ്, ഹോം അപ്ലയൻസസ്, വാച്ചസ്, അങ്ങനെ കുറേ ഗുഡ്സ് അവൈലബിൾ ആണ്. സോ ഈ ഒരു പ്ലേസിന് റെഡ് സ്ക്വയർ എന്നുള്ള പേര് എങ്ങനെയാണ് വന്നത് വെച്ച് കഴിഞ്ഞാൽ ഓൾ റഷ്യൻ ലാംഗ്വേജിൽ ബ്യൂട്ടിഫുൾ ആൻഡ് റെഡ് ഇത് രണ്ടിനും സെയിം മീനിങ് ആണ്. അപ്പം റെഡ് സ്ക്വയർ അല്ലെങ്കിൽ ബ്യൂട്ടിഫുൾ സ്ക്വയർ, അങ്ങനെയാണ് ഈ ഒരു ഏരിയക്ക് റെഡ് സ്ക്വയർ എന്നുള്ള പേര് വന്നത്. ഈ ഒരു ഏരിയ, ഈ റെഡ് സ്ക്വയർ എന്ന് പറയുന്നത് പണ്ടത്തെ ഒരു നോർമൽ മാർക്കറ്റായിരുന്നു. ആൻഡ് അതുപോലെ തന്നെ സോവിയറ്റ് യൂണിയൻ അവരുടെ പവർ കാണിക്കാൻ വേണ്ടിയിട്ട് മിലിറ്ററി പരേഡ്സും എക്സിക്യൂഷനും ഡെമോൺസ്ട്രേഷൻസൊക്കെ കണ്ടക്ട് ചെയ്തത് ഈ ഒരു ഏരിയയിൽ വെച്ചിട്ടാണ്. റെഡ് സ്ക്വയറിൻ്റെ സതേൺ എൻഡിലായിട്ട് റഷ്യയുടെ ഏറ്റവും ഐക്കോണിക് ആയിട്ടുള്ള സെൻറ്റ് ബേസിൽ കത്തീഡ്രൽ ഉള്ളത്. ഇത് മംഗോളിയൻ ആർമിയുടെ കയ്യിൽ നിന്ന് കസാൻ പ്രദേശം പിടിച്ചെടുത്തതിൻ്റെ മെമ്മോറിയലായിട്ട് 1554 1560 ആണ് ഇത് ബിൽഡ് ചെയ്തത്. ഇത് ഭയങ്കര യുണീക്ക് ആൻഡ് മാഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ളൊരു ഡിസ്പ്ലേ ആണ്. ആൻഡ് ഇത് 10 ഡോംസ് വെച്ചിട്ട് ഡിഫറെൻറ്റ് കളേഴ്സിലും ഡിസൈൻസിലും ആണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ കാണുന്ന സെൻറ്റ് ബേസിൽസ് കത്തീഡ്രലിൻ്റെ സൈഡിലോട്ടേക്കായിട്ടാണ് ക്രെംലിൻ വാൾ ഉള്ളത്. വാളിൻ്റെ ബാക്കിൽ സെനറ്റ് ബിൽഡിങ്ങും അതേപോലെ തന്നെ പ്രസിഡൻഷ്യൽ പാലസും ഉണ്ട്. സോ ഇതൊക്കെ റഷ്യൻ ഗവൺമെൻറ്റിൻ്റെ ബിൽഡിങ്സും കാര്യങ്ങളൊക്കെയാണ്. ആൻഡ് 1922 തൊട്ടിട്ട് 1991 വരെ പ്രീവിയസ്ലി റിഫേർഡ് ടു ഗവൺമെൻറ് ഓഫ് സോവിയറ്റ് യൂണിയൻ, പഴയ കാലത്ത് ഹയസ്റ്റ് ജുഡീഷ്യറി ആൻഡ് ലെജിസ്ലേറ്റീവ് ഓഫീസേഴ്സ് ഒക്കെ ആയിരുന്നു ഇത്. പക്ഷേ ഇപ്പം ഫ്രം 1991 മുതൽ റഷ്യൻ ഫെഡറേഷൻ്റെ പ്രസിഡൻറ്റിൻ്റെ ഒഫീഷ്യൽ റെസിഡൻസ് ആണ് ഇത്. അതേപോലെ തന്നെ ഈ വാളിൻ്റെ ഒരു സൈഡിലാണ് ലെനിൻ മൊസോളിയം ഉള്ളത്. ഇവിടെയാണ് വ്ളാഡിമിർ ലെനിൻ്റെ ബോഡി എംപാം ചെയ്ത് സൂക്ഷിച്ചിരിക്കുന്നത്.
സോ അത് കഴിഞ്ഞിട്ട് നമ്മൾ നിയറസ്റ്റ് മാളിൽ പോയി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ആൻഡ് ഫസ്റ്റ് ഓഫീസർ വെജിറ്റേറിയൻ ആയിരുന്നു. അപ്പം വെജിറ്റേറിയൻ ഫുഡ് നോക്കിയിട്ട് കുറേ നടന്നു. പക്ഷേ ദെൻ വെജിറ്റേറിയൻ ഫുഡൊന്നും അങ്ങനെ കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പം ഫസ്റ്റ് ഓഫീസർ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തു.
ഒരു കാര്യമാണ് റഷ്യയിൽ വന്ന് എന്തായാലും ഐസ്ക്രീം കഴിക്കണമെന്ന്. അപ്പം അവിടെ നിന്ന് മോളിൽ നിന്ന് ഐസ്ക്രീം കണ്ടപ്പം ഞാനും ഐസ്ക്രീം വാങ്ങിച്ചു കഴിച്ചു. തിരിച്ചു പോകാൻ ഇപ്പം ഞാനിതിന് വേണ്ടി പ്രിപ്പയർഡ് ആയിട്ടല്ലാതെ വന്നത്. എനിക്കിപ്പം നല്ലതായിട്ട് കിടക്കാൻ തുടങ്ങുന്നുണ്ട്. ഇപ്പം ഞാൻ റൂമിലേക്ക് തിരിച്ചു പോകണമെങ്കിലേ ഉള്ളൂ. ഐസ്ക്രീം കഴിച്ചിട്ട് എല്ലാവരും ഇങ്ങനെ നടക്കണം. ഇനി ഈ റൂമിലേക്ക് വരുന്ന മെട്രോയിൽ പോകണം. അങ്ങനെ റൂമിലെത്തിയിട്ട് താഴെ പോയിട്ട് ഫുഡ് കളക്ട് ചെയ്തു. ആൻഡ് റൂമിലേക്ക് വന്നു. പിന്നെ കഴിച്ചു. നാളെ മോർണിംഗ് ഫ്ലൈറ്റ് ഉണ്ട്, അപ്പോൾ എണീക്കണം. ഗുഡ് നൈറ്റ്. ഗുഡ് മോർണിംഗ് എവ്രി വൺ, വെൽക്കം ബാക്ക്. അപ്പോൾ ഞാൻ രാവിലെ എണീച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുമെന്ന് വിചാരിച്ചിട്ട് പിന്നെയും കടന്നു, കാരണം ഭയങ്കര ടയർഡായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യാമെന്ന്. പക്ഷേ ഇനി അബുദാബിയിലേക്ക് ലാൻഡ് ആവാൻ വേണ്ടിയിട്ട് നൈറ്റ് ഒരു 10:30 ഒക്കെ ആകും. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന്. ആൻഡ് ഇപ്പം പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ രാവിലെ ഇനിയിപ്പം പുറത്തൊന്നും പോകുന്നില്ല. അല്ലെങ്കിൽ എപ്പോഴും ഞാൻ മോർണിംഗ് ഒന്ന് പുറത്തു പോകും. കാരണം ഞാൻ മണിയൊന്നും എക്സ്ചേഞ്ച് ചെയ്യാണ്ടാണല്ലോ വന്നത്. അതുകൊണ്ട് അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിലൊന്നും പോകാൻ പറ്റില്ല. അപ്പം ജസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും, തിരിച്ചു വരും, കുറച്ച് സമയം ഇരിക്കും, പിന്നെ അത് കഴിഞ്ഞിട്ട് റെഡി ആവാൻ തുടങ്ങും.
ഗൈസ് വെൽക്കം ബാക്ക്. അപ്പോൾ ഞാൻ ഫ്ലൈറ്റ് പോകാൻ വേണ്ടി റെഡിയായി. ഇനി ഒരു ഹാഫ് ആൻ അവർ കൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങും. ആൻഡ് ഇവിടെ നിന്നൊരു 5 hours 30 minutes ഫ്ലൈറ്റ് ആയിരിക്കും. നമുക്ക് ഫ്ലൈറ്റ് ഡീറ്റെയിൽസിന് എഴുതാണ്ട് അത്ര. ആൻഡ് അവിടെ എത്തിയിട്ട് അബുദാബി എത്തിയിട്ട് റെസ്റ്റ് എടുക്കും. കാരണം എഗെയിൻ നാളെ എനിക്ക് മസ്കറ്റ് ഫ്ലൈറ്റ് ഉണ്ട് ഈവനിങ്. ഓക്കെ. ആൻഡ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പം വിൻ്റർ ആയിരുന്നു ആൻഡ് അതുപോലെ തന്നെ നൈറ്റായിരുന്നു. അപ്പോൾ എനിക്കെല്ലാം വൃത്തിക്ക് കാണിച്ചു തരാൻ പറ്റില്ല. അതുകൊണ്ട് പിന്നെ ഇപ്രാവശ്യത്തിൽ ഞാനെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് പറ്റുന്ന പോലെ. ആൻഡ് താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്. എല്ലാവർക്കും വ്ലോഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം ബൈ, ടേക്ക് കെയർ.